ഇത് ദുബായിലെ ഗ്രീൻ പ്ലാനറ്റ്. ലോകത്തിലെ ഏറ്റവും വലിയ മാൻമെയ്ഡ് ട്രീ സ്ട്രക്ചർ സ്ഥിതി ചെയ്യുന്നത് ഇതിലാണ്. ഒരു ഇൻഡോർ റെയിൻ ഫോറസ്റ്റ് റീക്രിയേറ്റ് ചെയ്തിരിക്കുന്ന റീജിയനിലെ ആദ്യത്തെ ബയോഡോം. 3000-ലധികം സസ്യവർഗ്ഗങ്ങളും വൈവിധ്യമാർന്ന പറവകളും ജീവിവർഗ്ഗങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു എൻക്ലോസ്ഡ് ഇക്കോസിസ്റ്റം. 25 മീറ്റർ ഉയരമുള്ള ഒരു ക്യാപ്പോക്ക് മരമാണ് ഇവിടെ കൃത്രിമമായിട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ചെടികളുടെ വളർച്ചയ്ക്ക് സൺലൈറ്റ് അടക്കുന്ന വിധം ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുണ്ട്. ആർക്കിടെക്ചർ ഫോട്ടോഗ്രാഫേഴ്സിന് വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള എക്സ്റ്റീരിയറാണ് ഗ്രീൻ പ്ലാനറ്റിന്. നാല് ലെയറുകളിലായാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. മുകളിലെ നിലയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചെറിയൊരു തൂക്കുപാലവും കിളികൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. ഏറ്റവും മുകളിലെ നിലയിൽ നിന്ന് സ്പൈറൽ ആകൃതിയിലുള്ള വഴിയിലൂടെ കാഴ്ചകൾ ആസ്വദിച്ച് നമുക്ക് താഴേക്ക് ഇറങ്ങിച്ചെല്ലാം. കാനോപ്പിയിലായി ട്യൂക്കൻ, പല വിഭാഗത്തിലുള്ള പാരറ്റുകൾ എന്ന് തുടങ്ങിയൊരു ഭീമൻ ടെറന്റുല വരെ ഇതിനകത്തുണ്ട്. ഫ്ലോർ ലെവലിലായി വെള്ളമൊഴുകിക്കൊണ്ടിരിക്കുന്ന ചെറിയ തോടും കേവും വെള്ളച്ചാട്ടവും പിന്നെ പേരറിയാത്ത കുറേ പക്ഷികളും, അതിലും താഴെയായി ചില്ലുകൂടുകളിലും കേജുകളിലും അടച്ചിട്ടിരിക്കുന്ന മൃഗങ്ങളും പക്ഷികളും വാലബീസും എല്ലാം ഉണ്ട്. അകത്തെ ഹ്യൂമിഡിറ്റി ഏകദേശം 70% ക്രമീകരിച്ചിരിക്കുന്നു. താപനില 25 ഡിഗ്രി സെൽഷ്യസ് മുതൽ 28 വരെയായി സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. സ്ലോത്ത്, പൈത്തൺ, മങ്കി എല്ലാം ഉൾക്കൊള്ളുന്നൊരു മിഡ് സ്റ്റോറി. ഇവിടെ നിന്ന് താഴേക്ക് പോകുന്തോറും സൂര്യപ്രകാശത്തിൻ്റെ ലഭ്യത കുറഞ്ഞു വരും, മഴക്കാടുകളിലെ പോലെ. ഒരുപക്ഷെ നാട്ടിലുള്ളതുപോലെ വനങ്ങളോ പക്ഷികളോ ഒന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും കാണുന്ന കാഴ്ചകളെല്ലാം വളരെ ഹൃദ്യമായി അനുഭവപ്പെട്ടു. ഒരു വൺ ടൈം വിസിറ്റിന് പറ്റിയ സ്ഥലം. കൊച്ചുകുട്ടികളുണ്ടെങ്കിൽ അവർ വളരെ സന്തോഷമായിട്ടിരിക്കും. 110 ദിർഹമാണ് മുതിർന്നവർക്കുള്ള ഫീ, 89 ദിർഹം കുട്ടികൾക്കും. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ കണ്ടുവരുന്ന ജന്തുക്കളെയും സസ്യങ്ങളെയെല്ലാം അടുത്തറിയാൻ നമുക്കിവിടെ വന്ന് സാധിക്കും. കുറഞ്ഞു വരുന്ന മഴക്കാടുകളെയും അവയിൽ വസിക്കുന്ന ജീവജാലങ്ങളെയെല്ലാം ഗ്രീൻ പ്ലാനറ്റ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അവിടെ ചിലവഴിച്ച സമയങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് തോന്നി. തിരികെ ഒന്നെല്ലാം എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോൾ ഞാൻ ആലോചിക്കുമായിരുന്നു, ഒരു 6 മാസം മുമ്പുള്ള ലോക്ക്ഡൗൺ സമയത്ത് ഫ്ലാറ്റിലുള്ള ജീവിതവും ഈ കാണുന്ന കോൺക്രീറ്റ് ജംഗിളിലെ ഈ ജീവജാലങ്ങൾ അനുഭവിക്കുന്നതെല്ലാം
ഒന്ന് തന്നെയല്ലേ?